നമസ്കാരം. മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ടൈപ്പ് റൈറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പാർട്സ് എല്ലാം പഠിക്കുന്നത് ഈ ടൈപ്പ് റൈറ്റർ വെച്ചിട്ടായിരിക്കും. അപ്പോൾ തിയറിപരമായി പഠിക്കുന്നതിനേക്കാട്ടിലും നമുക്ക് കുറച്ചുകൂടി മനസ്സിലാകുന്നത് വിഷ്വലായിട്ട് കണ്ട് പഠിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ പാർട്സും ഈ ടൈപ്പ് റൈറ്ററിൽ കണ്ട് അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നായിരിക്കും പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവും, നമ്മുടെ മനസ്സിലിരിക്കും. തിയറി വായിച്ച് വെക്കുന്നതിനേക്കാട്ടിലും നല്ലത് നമുക്കിതുപോലെ പ്രാക്ടിക്കലായിട്ട് കണ്ട് പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കീബോർഡിനെ പറ്റിയിട്ടാണ്. അതിലെ ക്യാരക്ടർ ആൻഡ് നോൺ ക്യാരക്ടർ കീസിനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ 1 2 3 4 QWERTY കൊട്ടി ലേഔട്ട്, നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ ലേഔട്ട്, അതുപോലെ തന്നെ ASDF, ഇതൊക്കെ എന്താണ്? ക്യാരക്ടർ കീസാണ്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് തുടങ്ങുന്നത് തന്നെ ASDF എന്നുള്ള രീതിയിൽ, ASDF സെമിക്കോളൻ LKJ എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ZSCV, ഇതെല്ലാം എന്താണ്? ക്യാരക്ടർ കീസാണ്. അതായത് കീബോർഡിലെ കീസിൽ ക്യാരക്ടേഴ്സ് എഴുതിയിട്ടുള്ള എല്ലാ കീസും എന്ത് കീസാണ്? ക്യാരക്ടർ കീസാണ്. ക്വസ്റ്റ്യൻ മാർക്ക്, സെമിക്കോളൻ, ഇതെല്ലാം എന്താണ്? ക്യാരക്ടർ കീസാണ്. അതുപോലെ തന്നെയാണ് നോൺ ക്യാരക്ടർ കീസ്. സ്പേസ് ബാർ എന്ന് പറയുന്നത് എന്താണ്? ഒരു നോൺ ക്യാരക്ടർ കീ ആണ്. ഇതുപോലെ തന്നെ ഷിഫ്റ്റ് ലോക്ക് എന്താണ്? നോൺ ക്യാരക്ടർ കീസാണ്. ഇതിലൊന്നും എന്തില്ല? ക്യാരക്ടേഴ്സ് എഴുതിയിട്ടില്ല. അപ്പോൾ ക്യാരക്ടേഴ്സ് എഴുതിയിട്ടില്ലാത്ത ഷിഫ്റ്റ് ലോക്ക്, സ്പേസ് ബാർ, ടാബുലേറ്റർ ബാർ, ഇതെല്ലാം നോൺ ക്യാരക്ടർ കീസാണ്. അപ്പോൾ നോക്കി, ഈ ഷിഫ്റ്റ് കീ തന്നെ 2 ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാണ്? ഷിഫ്റ്റും ഷിഫ്റ്റ് ലോക്കുമുണ്ട്. അപ്പോൾ ഷിഫ്റ്റ് ലോക്ക് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ കേസ് ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷിഫ്റ്റ് ലോക്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നോക്കിയേ, ഞാൻ ഷിഫ്റ്റ് ലോക്ക് പ്രസ് ചെയ്തിരിക്കുക. ഇനി ഞാൻ ASDF എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്താണ് കിട്ടുന്നത്? ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഷിഫ്റ്റ് ലോക്ക് നമ്മൾ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സ്മോൾ ലെറ്റർ കിട്ടും. ഇനി അഥവാ ഇടയ്ക്ക് ക്യാപിറ്റൽ ലെറ്റർ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഷിഫ്റ്റ് ലോക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലെറ്റർ മാത്രം നമുക്ക് ക്യാപിറ്റൽ ലെറ്റേഴ്സ് കിട്ടും. പക്ഷെ ഷിഫ്റ്റ് ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താ? കണ്ടിന്യൂസ് ആയിട്ട് ക്യാപിറ്റൽ ലെറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷിഫ്റ്റ് ലോക്ക് കീ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ കേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷിഫ്റ്റ് ലോക്ക് യൂസ് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷിഫ്റ്റ് കീ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നോൺ ക്യാരക്ടർ കീസാണ് ഈ ഷിഫ്റ്റ് ലോക്ക്, സ്പേസ് ബാർ, അതുപോലെ തന്നെ നമ്മുടെ ടാബുലേറ്റർ കീ ഉണ്ട്. ആ ടാബുലേറ്റർ കീ ഞാൻ ഇനിയിപ്പോൾ തൊട്ട് കാണിക്കാൻ പോകുന്നത് ഇതാണ് ടാബുലേറ്റർ ബാർ. അപ്പോൾ ഈ ടാബുലേറ്റർ ബാറൊക്കെ എന്താണ്? നോൺ ക്യാരക്ടർ കീസാണ്. അതിനകത്തും എന്ത് എഴുതിയിട്ടില്ല? ക്യാരക്ടർ എഴുതിയിട്ടില്ല. ഒരു നിശ്ചിത പ്ലേസ് ഡിസ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാബുലേറ്റർ ബാർ യൂസ് ചെയ്യുന്നത്. ബാക്കി 1 2 3 4 കൊട്ടി ബാക്കി ലെറ്റേഴ്സ് വരുന്നതെല്ലാം എന്താണ്? ക്യാരക്ടർ കീസാണ്. അപ്പോൾ ക്യാരക്ടർ ആൻഡ് നോൺ ക്യാരക്ടർ കീസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.